അപ്പൊ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറിൽ നമുക്ക് ഓർബിറ്റലിന്റെ സൈസിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടി. അസിമുത്തൽ ക്വാണ്ടം നമ്പറിൽ നിന്ന് നമുക്ക് ഓർബിറ്റൽസിന്റെ ഷേപ്പിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടി. ഓക്കെ, ഇനി നമ്മുടെ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിൽ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിൽ നമുക്ക് ഓർബിറ്റൽസിന്റെ അതിന്റെ ഓറിയന്റേഷൻ ആണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ കോർഡിനേറ്റ്സ്, അത് ഏത് കോർഡിനേറ്റ്സിലാണ്, ഏത് പ്ലെയിനിലാണെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ആറ്റം എന്ന് പറയുമ്പോൾ ആറ്റത്തിന്റെ ഉള്ളിൽ ഷെല്ലുണ്ട്, ഷെല്ലിനുള്ളിൽ സബ് ഷെല്ലുണ്ട്, അതിന്റെ ഉള്ളിലാണ് ഓർബിറ്റൽസ്. അപ്പൊ നമ്മൾ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു ഷെല്ലാണ്. അതിന്റെ ഉള്ളിലെ ഫ്ളാറ്റുകളാണ് സബ് ഷെൽ. ഫ്ളാറ്റിന്റെ ഉള്ളിൽ എന്താണുള്ളത്? റൂംസ്. അപ്പൊ അതാണ് ഓർബിറ്റൽസ്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിയാൽ ആറ്റത്തില് ഷെൽ, പിന്നെ സബ് ഷെൽ, അത് കഴിഞ്ഞ് ഓർബിറ്റൽസ്. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എം എൽ. മാഗ്നറ്റിക് ക്വാണ്ടം അതിന്റെ വാല്യൂ നമുക്ക് കിട്ടുന്ന വിച്ച് ഈസ് ഈക്വൽ ടു 12 + 1. ഓക്കെ, ഇനി എൽ, എൽ ഈസ് ഈക്വൽ ടു 0. എൽ ഈക്വൽ ടു 0 എന്ന് പറയുമ്പോൾ ഏത് സബ് ഷെല്ലാണ്? എസ് സബ് ഷെൽ. ഓക്കെ, എൽ ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ എസ് സബ് ഷെല്ലാണ്. അപ്പൊ ഞാൻ ഈ വാല്യൂ ഇവിടെ ഇട്ട് കൊടുക്കാണ്, 2 × 0 + 1, വിച്ച് ഈസ് ഈക്വൽ ടു 1. അതായത് 1 ഓർബിറ്റലാണ് ഇവിടെ ഉള്ളത് എസ് സബ് ഷെൽ, അതായത് 1s ഓർബിറ്റൽ. ഓക്കെ, അപ്പൊ ഇവിടെ എം എൽ ഈസ് ഈക്വൽ ടു 0, ഇവിടെ ഒരു ഓറിയന്റേഷനാണ് ഈ എസ് ഓർബിറ്റലിന് പോസിബിൾ. ഓക്കെ, ഇനി എൽ ഈക്വൽ ടു 1. എൽ ഈക്വൽ ടു 1 എന്ന് പറയുമ്പോൾ ഏത് സബ് ഷെല്ലാണ്? പി സബ് ഷെൽ. ഈ പി സബ് ഷെല്ലില് എത്ര ഓർബിറ്റൽസ് ഉണ്ടെന്ന് നോക്കാം. 2 × 1 + 1 = 3. അപ്പൊ പി സബ് ഷെല്ലില് 3 ഓർബിറ്റൽസ് പോസിബിൾ ആണ്. ഓക്കെ, നമുക്ക് അപ്പൊ നമുക്ക് ഈ വാല്യൂ നമുക്ക് കിട്ടുമ്പോൾ -1, 0, + 1, ഇതാണ് 3 ഓറിയന്റേഷൻ എന്ന് പറയുന്നത്. ഇത് ആ ഓർബിറ്റൽസിന്റെ ഓറിയന്റേഷൻ ആണ്. 3 ഓറിയന്റേഷൻ പോസിബിൾ ആണ് പി ഓർബിറ്റൽസിന്. ഏതൊക്കെയാണ്? പി എക്സ്, പി വൈ ആൻഡ് പി സെഡ്. അതാണ് 3 ടൈപ്പ് ഓറിയന്റേഷൻ നമ്മുടെ ഈ പി ഓർബിറ്റൽസിന് പോസിബിൾ ആണ്. ഇനി അടുത്തത് നമ്മള് എൽ ഈക്വൽ ടു 2. എൽ ഈക്വൽ ടു 2 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ഏത് സബ്ഷെല്ലാണ്? ഡി സബ്ഷെല്ലാണ്. നമ്മൾ വാല്യൂ ഇട്ട് എടുക്കുമ്പോൾ 2 × 2 + 1 = 5. 5 d ഓർബിറ്റൽസ് ആണ് ഇതിലുള്ളത്, ഡി സബ്ഷെല്ലിലുള്ളത്. അപ്പൊ 5 ടൈപ്പ് ഓറിയന്റേഷൻ ഡി ഓർബിറ്റലിന് പോസിബിൾ ആണ്. 5 ടൈപ്പ് ഓഫ്, ഏതാണ്? -2, -1, 0, + 1, + 2. അപ്പൊ 5 ഓറിയന്റേഷൻ ഡി ഓർബിറ്റലിന് പോസിബിൾ ആണ്. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് dxy, dxz, dyz, dx2 - y2, dz2. അപ്പൊ 5 ടൈപ്പ് ഓറിയന്റേഷൻ ഡി ഓർബിറ്റലിന് പോസിബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിൽ നിന്നും നമുക്ക് ഓറിയന്റേഷൻ എത്ര ടൈപ്പ് ഓറിയന്റേഷൻ പോസിബിൾ ആണ് ഓരോ ഓർബിറ്റലിനും, അതുപോലെ ഓരോ സബ്ഷെല്ലിൽ എത്ര ഓർബിറ്റൽസ് ഉണ്ട് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിൽ നമുക്ക് ലഭിക്കും. അടുത്തത് നമ്മൾ നോക്കുന്നത് സ്പിൻ ക്വാണ്ടം നമ്പറാണ്. 4th ക്വാണ്ടം നമ്പർ ആണ് സ്പിൻ ക്വാണ്ടം നമ്പർ. ആദ്യകാലങ്ങളിൽ 3 ക്വാണ്ടം നമ്പറിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതായത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമുത്തൽ ക്വാണ്ടം നമ്പർ ആൻഡ് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ. ഈ 3 ക്വാണ്ടം നമ്പറെ ആദ്യകാലങ്ങളിൽ അറിയാമായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ മൾട്ടി ഇലക്ട്രോൺസ് ആറ്റത്തില് മൾട്ടി ഇലക്ട്രോൺ ആറ്റം അതിന്റെ സ്പെക്ട്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതില് ഇങ്ങനെ ക്ലോസ് 2 ലൈൻസ് ഇങ്ങനെ ക്ലോസ് ആയിട്ട് വരുന്നു. അതായത് ഡബ്ലെറ്റ്സും ട്രിപ്ലെറ്റ്സും ഒക്കെ ആയിട്ട് നമുക്ക് സ്പെക്ട്രോമീറ്ററിൽ നമുക്ക് നോക്കുമ്പോൾ കാണുന്നു. അതിൽ നിന്ന് മനസ്സിലായി ഈ 3 ക്വാണ്ടം നമ്പേഴ്സ് മാത്രം പോരാ, ഒരു 4th ക്വാണ്ടം നമ്പറും കൂടെ വേണം. അതാണ് സ്പിൻ ക്വാണ്ടം നമ്പർ. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആറ്റത്തില് ഷെല്ലുണ്ട്. ഈ ഷെല്ലിന്റെ ഉള്ളിൽ എന്താണ്? ഷെല്ലിന്റെ ഉള്ളിൽ സബ് ഷെല്ലുണ്ട്. സബ് ഷെല്ലിന്റെ ഉള്ളിലാണ് ഓർബിറ്റൽസ്. ഈ ഓർബിറ്റൽസിന്റെ ഉള്ളിലാണ് ഇലക്ട്രോൺസ്. അപ്പൊ ഒരു ഓർബിറ്റലില് മാക്സിമം 2 ഇലക്ട്രോണിന്റെ പോസിബിലിറ്റി ആണ് ഉള്ളത്. അപ്പൊ ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ്, അതിൽ ഫ്ലാറ്റ്, ഫ്ലാറ്റിന്റെ ഉള്ള റൂംസ്, ഒരു റൂമില് എത്ര? 2 ആളുകൾ. അപ്പൊ അതുപോലെ ഒരു ഓർബിറ്ററിന്റെ ഉള്ളില് മാക്സിമം അതിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 2 ഇലക്ട്രോൺസ് ആണ്. അപ്പൊ ഇവയുടെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമുത്തൽ ക്വാണ്ടം നമ്പർ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, ഇത് 3 സെയിം ആണ്. പക്ഷെ ഇത് തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ ഓരോരുത്തർക്കും ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ, ഓരോ അവരുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഇലക്ട്രോണിനും ഉണ്ട് സ്വന്തമായ ഒരു ഐഡന്റിറ്റി. എന്താണത്? അപ്പൊ ഈ ഇലക്ട്രോണിന്റെ സ്പിൻ, ഈ 2 ഇലക്ട്രോണിന്റെ സ്പിൻ തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് സ്പിൻ എന്ന് പറഞ്ഞാൽ?
സ്പിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൂമി സൂര്യന് ചുറ്റും റിവോൾവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് അതിന്റെ ആക്സിസിൽ സ്പിൻ ചെയ്യുന്നുണ്ട് അല്ലെ. അത് സ്വന്തമായി കറങ്ങിക്കൊണ്ടാണ് അത് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോൺസ് ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുമ്പോൾ തന്നെ സ്വന്തമായിട്ട് അത് സ്പിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ ഒരു ഇലക്ട്രോണിന്റെ സ്പിൻ എന്ന് പറയുന്നത്, അപ്പൊ ഒരു ഇലക്ട്രോൺ ഇങ്ങനെയാണ് പോക്കറങ്ങുന്നതെങ്കിൽ മറ്റേ ഇലക്ട്രോൺ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ രണ്ടിന്റെയും സ്പിൻ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് പ്ലസ് ഹാഫ് ആൻഡ് മൈനസ് ഹാഫ്. അപ്പൊ രണ്ട് ഇലക്ട്രോണിന്റെയും പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമുത്തൽ ക്വാണ്ടം നമ്പർ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ, ഇത് മൂന്നും സെയിം ആണ്. പക്ഷേ ഇതിന്റെ സ്പിൻ വ്യത്യാസമാണ്. അപ്പൊ നമ്മളത് കാണിക്കുന്നതാണ് സ്പിൻ അപ്പ് ആൻഡ് സ്പിൻ ഡൗൺ. ഒരു ഇലക്ട്രോണിന്റെ സ്പിൻ എന്ന് പറയുന്നത് പ്ലസ് ഹാഫ്, അടുത്ത സെക്കൻഡ് വണ്ടെ മൈനസ് ഹാഫ്. അപ്പൊ ഒരു ഓർബിറ്റലിൽ മാക്സിമം എത്ര ഇലക്ട്രോൺ ആണ് അക്കോമഡേറ്റ് ചെയ്യുന്നത്? മാക്സിമം 2 ഇലക്ട്രോൺ അതിന്റെ പോസിബിലിറ്റി ആണ് ഉള്ളത് ഒരു ഓർബിറ്റലില്. അപ്പൊ നമുക്ക് ഈ 4 ക്വാണ്ടം നമ്പറിൽ നിന്നും നമുക്കൊരു ഓർബിറ്റൽസ് അല്ലെങ്കിൽ ഇലക്ട്രോൺസ് അതിനെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടും അല്ലെ. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറിൽ നിന്ന് നമുക്ക് സൈസ് കിട്ടും ഓർബിറ്റലിന്റെ, അസിമുത്തൽ ക്വാണ്ടം നമ്പറിൽ നിന്നും അതിന്റെ ഷേപ്പ് കിട്ടും, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിൽ നിന്ന് അതിന്റെ ഓറിയന്റേഷൻ അല്ലെ സ്പേഷ്യൽ ഓറിയന്റേഷൻ ലഭിക്കും. അതുപോലെ സ്പിൻ ക്വാണ്ടം നമ്പർ, സ്പിൻ ക്വാണ്ടം നമ്പറിൽ നിന്ന് എന്താണ് നമുക്ക് ആ ഇലക്ട്രോണിന്റെ അതിന്റെ സ്പിൻ അതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ. അപ്പൊ ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ക്വാണ്ടം നമ്പേഴ്സ് എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഒരു പ്രോബ്ലം ചെയ്തു നോക്കാം. വാട്ട് ഈസ് ദ ടോട്ടൽ നമ്പർ ഓഫ് ഓർബിറ്റൽസ് അസോസിയേറ്റഡ് വിത്ത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എൻ ഈക്വൽ ടു 3? ഇപ്പൊ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എൻ ഈക്വൽ ടു 3 ആണെങ്കിൽ അതിൽ എത്ര ഓർബിറ്റൽസ് പോസിബിൾ ആണ് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇപ്പൊ നമ്മൾ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ പഠിച്ചപ്പോൾ ഒരു ഫോർമുല നമ്മൾ പഠിച്ചായിരുന്നു. ഒരു ഷെല്ലില് എത്ര ഓർബിറ്റൽസ് ഉണ്ടെന്ന് നമുക്കറിയാം, നമ്പർ ഓഫ് ഓർബിറ്റൽസ് വിച്ച് ഈസ് ഈക്വൽ ടു എൻ സ്ക്വയർ. അപ്പൊ എന്ന് പറയുന്ന ഷെല്ലിന്റെ നമ്പർ ആണ്. അപ്പൊ നമ്മള് ഈ നമ്പർ വാല്യൂ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ ഷെല്ലില് എത്ര ഓർബിറ്റൽസ് പോസിബിൾ ആണ് എന്നുള്ളത് നമുക്ക് കിട്ടും. ഓക്കെ, ഞാൻ ഇവിടെ 3 സ്ക്വയർ ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് ഇവിടെ 9 കിട്ടി. അപ്പൊ 9 ഓർബിറ്റൽസ് ഉണ്ടാവും ഏത് എൻ ഈക്വൽ ടു 3 എന്ന് പറയുന്ന ഷെല്ലില്, അതായത് എം ഷെല്ലില് 9 ഓർബിറ്റൽസ് പോസിബിൾ ആണ്. അപ്പൊ നമുക്ക് ഇനി ഏതൊക്കെയാണ് ഓർബിറ്റൽസ് എന്ന് നോക്കാം. ഓക്കെ, എൻ ഈക്വൽ ടു 3, എൻ ഈക്വൽ ടു 3 എന്ന് പറയുമ്പോൾ ഏത് ഷെല്ലാണ്? എം ഷെൽ. ഇനി നമുക്ക് എല്ലിന്റെ വാല്യൂ കിട്ടും. എന്ന് പറയുന്നത് നമുക്ക് എത്ര അതിനകത്ത് സബ് ഷെല്ലുകൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനായിട്ട് നമ്മളിവിടെ വാല്യൂ സബ്സ്റ്റിറ്റ് ചെയ്യണം. എനിക്ക് ഒരു 0 to n-1, ഇവിടെ എല്ലിന്റെ വാല്യൂ 3. പിന്നെ അവിടെ സബ്സ്റ്റിറ്റ് ചെയ്തപ്പോ എനിക്ക് കിട്ടി 0, 1, 2. അപ്പൊ ഇവിടെ 3 സബ് ഷെല്ലുകൾ പോസിബിൾ ആണ്. ഏത് എം ഷെല്ലില് 3 സബ് ഷെല്ലുണ്ട്. ഏതൊക്കെയാണ് സബ് ഷെൽ? 3s, 3p and 3. അപ്പൊ എനിക്ക് ഒരു 0 ആണെങ്കിൽ അത് എസ് സബ് ഷെല്ലാണ്, എനിക്ക് ഒരു 1 ആണെങ്കിൽ അത് പി സബ് ഷെല്ലാണ്, എനിക്ക് ഒരു 2 ആണെങ്കിൽ അത് ഡി സബ് ഷെല്ലാണ്. ഇവിടെ 3 എന്ന് പറയുന്നത് ഷെല്ലിന്റെ നമ്പറാണ്. ഇനി ഈ സബ് ഷെല്ലുകളില് എത്ര ഓർബിറ്റൽസ് ഉണ്ടെന്ന് നോക്കാം. നമുക്ക് എസ് സബ് ഷെൽ എടുക്കുകയാണെങ്കിൽ എസ് സബ് സബ് ഷെല്ലില് എത്ര ഓർബിറ്റൽസ് ഉണ്ട് എന്ന് നോക്കാം. അതിനായിട്ടാണ് എം എൽ ഈസ് ഇക്വൽ ടു 2l+1. എല്ലിന്റെ വാല്യൂ 0 ആണ് എസ് സബ് ഷെല്ലില്. അപ്പം 2 × 0 + 1 = 1, അതായത് ഒരു എസ് സബ് ഓർബിറ്റൽ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ പി സബ് ഷെല്ലില് എത്ര ഓർബിറ്റൽസ് ഉണ്ടെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ് ചെയ്യുകയാണ്. 2 × 1 + 1 = 3. നമുക്ക് 3 ഓർബിറ്റൽസ് പോസിബിൾ ആണ് പി സബ് ഷെല്ലില്. ഓക്കെ, ഇനി എത്ര ഡി ഓർബിറ്റൽസ് ഉണ്ടെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വാല്യൂ ഇട്ടു 2 × 2 + 1 = 5. 5 ഡി ഓർബിറ്റൽസ് പോസിബിൾ ആണ് ഇവിടെ ഡി സബ് ഷെല്ലില്. ഇപ്പം എത്ര ഓർബിറ്റൽസ് ഇപ്പൊ കിട്ടി? 1s ഓർബിറ്റൽ കിട്ടി, 3p ഓർബിറ്റൽസ് ആൻഡ് 5 ഡി ഓർബിറ്റൽസ്. അപ്പൊ ടോട്ടൽ 9 ഓർബിറ്റൽസ്. ഓക്കെ, ക്വാണ്ടം നമ്പേഴ്സ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.